ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ ഇൻട്രി അപ്പം എങ്ങനെയാണ് ഞങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: വറുത്ത അരിപ്പൊടി, തേങ്ങ, ഉഴുന്ന്, സ്വല്പം ജീരകം, വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി ചിലരെ ചേർക്കും. അത് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചുമന്നുള്ളിയും ചേർക്കാവുന്നതാണ്. ഒരു മിക്സിയുടെ ജാറിൽ ഫസ്റ്റ് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഇതിൽ ഉഴുന്ന് വെള്ളം നല്ലതുപോലെ ഊറ്റിക്കളഞ്ഞ് തേങ്ങയിൽ അധികം വെള്ളം ചേർക്കാതെ നല്ലതായിട്ട് അരച്ചെടുക്കണം. വെള്ളം വളരെ കുറച്ച് ചേർക്കാവുള്ളൂ. ഈ ഇൻട്രി അപ്പം ഓരോ കമ്മ്യൂണിറ്റിയിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ ക്നാനായ ജേക്കബൈറ്റ് വീടുകളിൽ ഉണ്ടാക്കുന്ന രീതിയാണ്. ഞങ്ങളുടെ വീടുകളിൽ ഇൻട്രി ഇലയിൽ പരത്തിയാണ് ഉണ്ടാക്കുന്നത്. ട്രഡീഷണലി നിങ്ങളുടെ വീടുകളിൽ എങ്ങനെ ഉണ്ടാക്കുന്നു അതുപോലെ നിങ്ങൾക്ക് ഇലയിൽ പരത്തിയോ പാത്രത്തിലൊഴിച്ച് പുഴുങ്ങിയോ എടുക്കാവുന്നതാണ്. ഇൻട്രിയപ്പം എടുക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടി നമ്മുടെ കോഴിക്കട്ട, ഇടിയപ്പം, പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ അരിപ്പൊടിയാണ് വേണ്ടത്. ഫൈനായിട്ട് പൊടിച്ച റോസ്റ്റഡ് റൈസ് ഫ്ലോർ വേണം ഇതിനായിട്ട് ഉപയോഗിക്കാൻ. നല്ലതുപോലെ അരച്ചെടുത്ത തേങ്ങ ഉഴുന്നിൻ്റെ മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതായിട്ട് കുഴച്ചെടുക്കണം. ഒരു അയഞ്ഞ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം തീരെ കുറവാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ തളിച്ച് അത് കുഴച്ചെടുക്കേണ്ടതാണ്. പെസഹ ദിവസം ഉണ്ടാക്കുന്ന ഈ ഇൻട്രി അപ്പം വളരെ ഭയഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ ഉണ്ടാക്കുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ കുഴച്ച് യോജിപ്പിച്ച ശേഷം ഈ മിക്സ് ഒരു 10 മിനിറ്റ് കുതിരാനായിട്ട് വയ്ക്കണം. ഒരുപാട് നേരം വെച്ചത് പുളിക്കാൻ പാടില്ല. പെസഹ അപ്പം പുളിക്കാത്ത അപ്പം എന്നുള്ളതാണ്. അതുകൊണ്ട് അത് ഒരുപാട് നേരം വെച്ച് പുളിക്കാനായിട്ട് അനുവദിക്കരുത്. പെട്ടെന്ന് തന്നെ അത് പുഴുങ്ങി എടുക്കണം. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് നമ്മളെടുത്ത് ഒന്ന് നമ്മുടെ മനസ്സിലൊന്ന് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് ഓരോ ചെറിയ ചെറിയ ഉരുളകളെടുത്ത് തീരെ കനം കുറച്ച് ഇലയിൽ പരത്തിയെടുക്കണം. കൈ ഇടയ്ക്കൊന്ന് വെള്ളത്തിൽ മുക്കി പരത്തിയാൽ നല്ലതായിട്ട് കനം കുറഞ്ഞ് കിട്ടും. ഇൻ്ററിയപ്പം ഒത്തിരി കനത്തി പരത്തിയാൽ അതിന് തീരെ മയം കാണുകയില്ല. നല്ലതായിട്ട് കനം കുറച്ച് പരത്തിയാൽ അതിന് നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇലയിൽ നല്ലതുപോലെ കനം കുറച്ച് പരത്തിയതിന് ശേഷം ഇല രണ്ട് സൈഡിൽ നിന്നും നടുക്കോട്ട് ഒന്ന് മടക്കിയെടുത്ത് വീണ്ടും അതിനെ ഒന്നും കൂടെ മടക്കി എടുത്തു വയ്ക്കണം. ഇതൊരു പ്ലേറ്റിൽ എടുത്തു വെച്ച് എല്ലാ ഇലയിലും മാവ് തീരുന്നത് വരെ ഇതുപോലെ പരത്തി മാറ്റി വയ്ക്കണം. മുഴുവൻ മാവും ഒരു ഇലയിൽ പരത്തി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കണം. ഒരപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ കിഴത്തെയുള്ള തട്ടം വെച്ച് അതിന് വെള്ളം നല്ലതുപോലെ തിളയ്ക്കാനായിട്ട് വയ്ക്കുക. വെള്ളം തിളച്ച് അപ്പച്ചെമ്പിൽ നിന്ന് നല്ലതുപോലെ ആവി വരുമ്പോൾ പരത്തി വച്ചിരിക്കുന്ന ഇൻട്രിയപ്പം സ്പേസ് ഔട്ട് ചെയ്ത് അപ്പച്ചെമ്പിൽ നിരത്തി വയ്ക്കുക. ഇലയിൽ പരത്തി വച്ചിരിക്കുന്ന എല്ലാ ഇൻട്രിയും അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ സ്പേസ് ഔട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പാത്രം മൂടി ഒരു 20 to 25 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ പുഴുങ്ങാൻ വെക്കണം. ഇനി നമുക്ക് ഇൻട്രിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനുള്ള കുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിൽ അരിപ്പൊടി 1 സ്പൂൺ എടുക്കണം. ഇതിൽ കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഫ്രഷ് തേങ്ങ അരച്ചെടുത്ത തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ക്യാൻഡ് കോക്കനട്ട് മിൽക്ക് അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് പൗഡറോ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രഷ് തേങ്ങ അരച്ചെടുക്കുന്നതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഞാനിവിടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്തത്. ഈ മിക്സിലേക്ക് ശർക്കര ഉരുക്കി എടുത്ത കുറുകിയ ശർക്കര പാനി ചേർത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ശർക്കര പാനി അവരവരുടെ മധുരത്തിന് ആവശ്യമുള്ള അത്രയും ചേർക്കേണ്ടതാണ്. ഈ മിക്സ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇളക്കി കുറുക്കിയെടുക്കണം. കണ്ടിന്യൂസ്ലി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. കുറുകി വരുമ്പോൾ ഇതിൽ കുറച്ച് ജീരകം പൊടിച്ചതും
ഏലക്ക പൊടിച്ചതും ചേർത്ത് മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് ചുക്കുപൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഈ പൊടികൾ രണ്ടും ഇട്ട് ഇളക്കി വാങ്ങി വയ്ക്കുക. മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം, നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന ഫസ്റ്റ് പെസഹായിക്ക് നമ്മുടെ വീടുകളിൽ ഇൻട്രി അപ്പം ഉണ്ടാക്കാൻ പാടില്ല. അപ്പച്ചമ്മൻ്റെ അടപ്പ് തുറന്ന് ഇൻട്രിയപ്പം വെന്തോ എന്ന് നോക്കുക. വെന്ത ഇൻട്രിയപ്പം ഒരു പാത്രത്തിലേക്ക് മാറ്റി കുറുക്കും അപ്പവും കൂടെ പ്രാർത്ഥിച്ച് ഉപയോഗിക്കുക. Wishing you all a blessed Maundy Thursday.